ഹലോ സുഹൃത്തുക്കളെ, അപ്പം ഞാൻ വാങ്ങി സ്മിട്ടണിൽ നിന്ന് ട്രയൽ പോയിൻറ്റ്സ് 6 വെച്ചിട്ട് 199 രൂപയ്ക്ക് കുറച്ച് ട്രയൽ പോയിൻറ്റ്സ് ഉള്ള. അത് വെച്ചിട്ട് എന്താ സംഭവം, ഞാൻ പറയുന്നത്, കുറച്ച് സാധനങ്ങൾ ഞാൻ വാങ്ങി. എനിക്ക് ആദ്യം കിട്ടിയത് സ്മിട്ടൻ്റെ ഒരു പൗച്ചായിരുന്നു. അത്യാവശ്യം നല്ല പൗച്ചായിരുന്നു, നല്ല ക്വാളിറ്റി ഉള്ളതായിരുന്നു. പിന്നെ എനിക്ക് കിട്ടിയത് മാമാഅർത്തിൻ്റെ ഒരു ഫേസ് മാസ്ക് ആയിരുന്നു, 20 ഗ്രാമിൻ്റെ. എന്നെ പറ്റിച്ചു ഗൈസ്, അതിനകത്ത് 20 ഗ്രാം പോയിട്ട് ഒരു 5 ഗ്രാം പോലും ഇല്ലായിരുന്നു. പിന്നെ ഞാനൊരു മാമാഅർത്തിൻ്റെ ഒരു അലോവേറ ജെല്ലോ ഫേസ് മോയ്സ്ചറൈസർ ആയിരുന്നു, 15 ml. കുഴപ്പമില്ല, ഒരു വൃത്തിയായിട്ട സ്മെല്ലുണ്ട്. പിന്നെ ഒരു പ്ലമ്മിൻ്റെ 24 hours ഡീപ്പ് മോയ്സ്ചറൈസർ ആയിരുന്നു, ക്രീമാണത്. പിന്നെ അത് വെരി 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 ഡ്രൈ സ്കിന്നുകാർക്ക് പറ്റിയതാണ്, അടിപൊളി മണവുമാണ്, ഞാനത് സജസ്റ്റ് ചെയ്യുന്നു, അടിപൊളി സാധനം. പിന്നെ ഒരു സെറ്റഫിലിൻ്റെ ജെൻറ്റിൽ സ്കിൻ ക്ലെൻസർ ഉണ്ടായിരുന്നു, അത് 25 ml, അതും നൈസായിരുന്നു. പിന്നെ ഒരു ബെല്ല വിറ്റയുടെ ലക്സ്റ്ററി പെർഫ്യൂം ഉണ്ടായിരുന്നു, വുമൻസിൻ്റെത് 5 ml, അതും നൈസ് മണമായിരുന്നു. പിന്നെ ഒരു വൈൽഡ് സ്റ്റോണിൻ്റെ പെർഫ്യൂം ആയിരുന്നു, എൻ്റെ അമ്മ ഒരു ഇരച്ച മണം.